യമ്മി ആൻഡ് ബ്യൂട്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ടിപ്സുമായാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മുതിർന്നവർക്കും കുഞ്ഞു കുട്ടികൾക്കും നമുക്ക് ഒരുപോലെ കൊടുക്കാൻ പറ്റിയൊരു ആയുർവേദിക് കപ്പ് സിറപ്പാണ് ഇന്നത്തെ വീഡിയോ. അത് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ സിറപ്പ് തയ്യാറാക്കാനായി നമുക്ക് വീടുകളിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യമായി നമുക്ക് തുളസിയിലയാണ് വേണ്ടുന്നത്. തുളസിയില ഒരു അണുനാശിനിയാണ്. ബാക്ടീരിയ, വൈറസ് എന്നിവയിൽ നിന്ന് നമ്മെ പരിരക്ഷിക്കുന്നു. മാത്രവുമല്ല, തുളസിയില പനിയോട് പോരാടുവാനും നമ്മുടെ ആരോഗ്യം വേഗത്തിൽ വീണ്ടെടുക്കുവാനും സഹായിക്കും. കഫം പുറന്തള്ളാനും ഇതിന് വളരെ കഴിവുണ്ട്. തുളസിയില നമുക്ക് ഒരു പിടി മതിയാവും. ഒരു പിടി തുളസിയില എടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് പനിക്കൂർക്കയാണ്. പേര് പോലെ തന്നെ ഇത് പനിക്ക് നല്ലൊരു മെഡിസിനാണ്. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ കാണും. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഇല എടുക്കുമ്പോൾ ഒരു 4-5 എണ്ണം എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഇല തന്നെ നോക്കിയെടുക്കുക. നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞിട്ടാണ് നമ്മൾ സിറപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 4-5 ഇല എടുക്കാം. അത്യാവശ്യം കട്ടിയുള്ള 5-6 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇവിടെ കഴുകി വൃത്തിയായി വെച്ചിരിക്കുന്നതാണ്. ഒരു പിടി തുളസിയുടെ ഇലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ചൂടാക്കാം. പനിക്കൂർക്കയും തുളസിയിലയും ചൂടാക്കാനായി ഒരു പാത്രത്തിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം ഒരു പ്ലേറ്റ് വെച്ച് അടച്ച് അടുപ്പിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാം. പ്ലേറ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തുളസിയിലയും പനിക്കൂർക്കയിലയും നമുക്ക് ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. വാടുന്നതിനനുസരിച്ച് നമുക്ക് ഇല തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ആ സമയത്ത് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ഒരു മീഡിയം സൈസിലുള്ളൊരു കൽക്കണ്ടം എടുക്കുക. 2-3 തുള്ളി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി അതൊന്ന് അരച്ചെടുക്കുക. ഇടികല്ലിൽ അരച്ചെടുത്താൽ മതിയാവും. നന്നായി ഇടിച്ച് അരച്ചെടുക്കുക. പഞ്ചസാര ഇതിന് പകരം ഉപയോഗിക്കരുത്, കൽക്കണ്ടം തന്നെ ഉപയോഗിക്കും. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. പനിക്കൂർക്കയുടെ ഇല കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. തുളസിയില ഒന്ന് ആവി തട്ടിയാൽ മതിയാവും. അധികം ചൂടായാൽ അതിൻ്റെ നീരെടുക്കാൻ പാടായിരിക്കും. അങ്ങനെ ഇലകളൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നീര് പിഴിഞ്ഞെടുക്കാം. തുളസിയും പനിക്കൂർക്കയും ചേർത്ത് വെച്ച് പിഴിയുന്നതാണ് കൂടുതൽ എളുപ്പം. ഒരു ട്രിപ്പ് നീരെടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് അതിൻ്റെ നീര് മാക്സിമം നമുക്ക് പിഴിഞ്ഞെടുക്കാം. ആദ്യം അരച്ചു വെച്ചിരിക്കുന്ന കൽക്കണ്ടത്തിൻ്റെ ബൗളിലേക്ക് തന്നെയാണ് നമ്മൾ ഈ നീര് പിഴിഞ്ഞൊഴിക്കുന്നത്. മാക്സിമം നീരെടുത്തിട്ടുണ്ട്. ഇതിൽ വീണ് കിടക്കുന്ന തുളസിയുടെ തണ്ടുകളൊക്കെ നീക്കം ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സിറപ്പ് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി കാണും വരേക്കും